നാം ഇപ്പോൾ പഠിക്കുവാൻ പോകുന്നത് നൈറ്റിംഗേൽ ആൻഡ് ദ റോസ് എന്ന ഷോർട്ട് സ്റ്റോറിയാണ്. ഇതെഴുതിയത് ഓസ്കാർ വൈൽഡാണ്. ആരാണ് ഓസ്കാർ വൈൽഡ്? ഓസ്കാർ വൈൽഡ് വാസ് ആൻ ഐറിഷ് പോയറ്റ്, ഫിക്ഷൻ റൈറ്റർ ആൻഡ് എസ്സയിസ്റ്റ്. അദ്ദേഹം അയർലൻഡുകാരനായ ഒരു പോയറ്റും ഫിക്ഷൻ റൈറ്ററും എസ്സയിസ്റ്റുമൊക്കെയാണ്. ഈ പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ പാഠത്തിന് മുകളിലായി കൊടുത്തിരിക്കുന്ന ചില വരികളിലേക്ക് നമുക്കൊന്ന് പോകാം. At some point in our life, we realize that nature soothes us and shares our pains. At some point in our life, നമ്മുടെ ജീവിതത്തിൻ്റെ ചില ഘട്ടങ്ങളിൽ we realize that nature soothes us. നമ്മൾ മനസ്സിലാക്കുന്നു പ്രകൃതി നമ്മെ സ്വാന്തനിപ്പിക്കുന്നുണ്ട്. And shares our pains, നമ്മുടെ വേദനകൾ പങ്കുവയ്ക്കുന്നുണ്ട്. Does nature help us when we are in trouble or in need? നമുക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പ്രകൃതി നമ്മളെ സഹായിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അത്യാവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ പ്രകൃതി നമ്മളെ സഹായിക്കുന്നുണ്ടോ? റീഡ് എ സ്റ്റോറി അബൌട്ട് ഹൗ നേച്ചർ ഹെൽപ്സ് എ മാൻ ഇൻ ടൈംസ് ഓഫ് നീഡ്. ഇപ്പോൾ ഈ കഥ പറയുന്നത് ദി സ്റ്റോറി ടെൽസ് us ദാറ്റ് ഹൗ നേച്ചർ ഹെൽപ്സ് എ മാൻ. ഒരു മനുഷ്യനെ പ്രകൃതി എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന്. എപ്പോഴാണ്? ഇൻ ടൈംസ് ഓഫ് നീഡ്സ്, ആവശ്യം വരുന്ന സന്ദർഭങ്ങളിൽ പ്രകൃതി എങ്ങനെയാണ് മനുഷ്യനെ സഹായിക്കുന്നതെന്ന് ഈ കഥയിലൂടെ അദ്ദേഹം വരച്ച് കാട്ടിത്തരുന്നു. ഷീ സെഡ് ദാറ്റ് ഷീ വുഡ് ഡാൻസ് വിത്ത് മീ. അവൾ പറഞ്ഞു അവൾ എൻ്റെ കൂടെ നൃത്തം ചെയ്യുമായിരുന്നു. എങ്ങനെയായിരുന്നെങ്കിൽ, ഇഫ് ഐ ബ്രോട്ട് ഹർ റെഡ് റോസസ്, ഞാൻ അവൾക്ക് ചുവന്ന റോസാപുഷ്പങ്ങൾ കൊണ്ടു കൊടുക്കുകയായിരുന്നെങ്കിൽ. ക്രൈഡ് ദി യങ് സ്റ്റുഡൻറ്റ്, ആ ചെറുപ്പക്കാരനായ സ്റ്റുഡൻറ്റ് വിലപിച്ചു. ബട്ട് ഇൻ ഓൾ മൈ ഗാർഡൻ ദർ ഇസ് നോ റെഡ് റോസ്. പക്ഷേ എൻ്റെ ഗാർഡനിൽ ഒരൊറ്റ ചുവന്ന പുഷ്പങ്ങൾ പോലുമില്ല. എൻ്റെ ഗാർഡനിൽ ഒറ്റ ചുവന്ന റോസാപുഷ്പങ്ങൾ പോലുമില്ല. ഫ്രം ഹർ നെസ്റ്റ് ഇൻ ദ ഓക്ക് ട്രീ ദ നൈറ്റിംഗേൽ ഹേർഡ് ഹിം. ഓക്കുമരത്തിലെ തൻ്റെ കൂട്ടിലിരുന്നു കൊണ്ട് വാനമ്പാടി പക്ഷി ഇവൻ പറയുന്നത് കേട്ടു. ഫ്രം ഹർ നെസ്റ്റ് ഇൻ ദ ഓക്ക് ട്രീ ദ നൈറ്റിംഗേൽ ഹേർഡ് ഹിം. നൈറ്റിംഗേൽ കേട്ടു ഈ ചെറുപ്പക്കാരൻ പറയുന്ന വാക്കുകൾ. ആൻഡ് ഷീ ലുക്ക്ഡ് ഔട്ട് ത്രൂ ദ ലീവ്സ് ആൻഡ് വണ്ടേഡ്. അവൾ ആ ഇലച്ചാർത്തിലൂടെ ഇലകൾക്കിടയിലൂടെ നോക്കി. ആൻഡ് വണ്ടേഡ്, അത്ഭുതപ്പെട്ടു. നോ റെഡ് റോസ് ഇൻ ഓൾ മൈ ഗാർഡൻ ഹി ക്രൈഡ്. അവന് വിലപിച്ചു, ഇതാ ഒറ്റ ചുവന്ന റോസാപുഷ്പങ്ങളില്ല, എൻ്റെ ഗാർഡനിൽ ഒരു റോസാപുഷ്പങ്ങൾ പോലുമില്ല. ആൻഡ് ഹിസ് ബ്യൂട്ടിഫുൾ ഐസ് ഫിൽഡ് വിത്ത് ടീയേഴ്സ്. അവൻ്റെ ഭംഗിയുള്ള കണ്ണുകൾ കണ്ണീർ കൊണ്ട് നിറഞ്ഞിരുന്നു. ഓൺ വാട്ട് ലിറ്റിൽ തിങ്സ് ഡസ് ഹാപ്പിനെസ് ഡിപ്പെൻസ്. ഹാപ്പിനെസ്, സന്തോഷം ചിലപ്പോൾ നിലനിൽക്കുന്നത്, ഡിപ്പെൻഡ് ചെയ്യുന്നത് ഏറ്റവും ചെറിയ വസ്തുക്കളിലായിരിക്കാം. ഓൺ വാട്ട് ലിറ്റിൽ തിങ്സ് ഡസ് ഹാപ്പിനെസ് ഡിപ്പെൻസ്. എന്തെല്ലാം ചെറിയ വസ്തുക്കളിലൊക്കെയാണ് ഈ ഹാപ്പിനെസ്സൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഐ ഹാവ് റെഡ് ഓൾ ദാറ്റ് ദ വൈസ് മെൻ ഹാവ് റിട്ടൺ. പണ്ഡിതന്മാർ എഴുതിയ കാര്യങ്ങളൊക്കെ എനിക്കറിയാം. ആൻഡ് ഓൾ ദ സീക്രട്സ് ഓഫ് ഫിലോസഫി ആർ മൈൻ. ഫിലോസഫിയുടെ ദർശനങ്ങളുടെ രഹസ്യങ്ങളൊക്കെ എനിക്കറിയാം. യെറ്റ് ഫോർ വോണ്ട് ഓഫ് എ റെഡ് റോസ് is my life made wretched. For the want of a red rose. ഒരു ചുവന്ന റോസാപുഷ്പം ഇല്ലാതെയാണ് എൻ്റെ ജീവിതം ഇപ്പോൾ റച്ചഡായിരിക്കുന്നത്, ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. Here at last is a true lover, said the Nightingale. നൈറ്റിംഗേൽ പറഞ്ഞു, ഇതാ അവസാനം ഞാൻ കണ്ടെത്തി ഒരു ട്രൂ ലവർ. Here at last is a true lover. Night after night I have sung of him. ഓരോ രാവിലെയും ഞാൻ അവനെപ്പറ്റി പാട്ട് പാടിയിരുന്നു. Though I knew him not. എനിക്കവനെ അറിയില്ലെങ്കിലും. Though I knew him not. Night after night have I told a story to the stars. ഓരോ രാവിലും ഓരോ രാത്രിയിലും ഞാൻ അവൻ്റെ കഥ നക്ഷത്രങ്ങളോട് പറഞ്ഞു. And now I see him. ഇപ്പോഴാണ് ഞാൻ അവനെ മുട്ടിയത്. His hair is dark as the hyacinth blossom. അവൻ്റെ മുടി ഇരുണ്ടതാണ്. As hyacinth blossom. നീലോൽപ്പല പുഷ്പം പോലെ അവൻ്റെ മുടി ഇരുണ്ടതാണ്. His lips are red as rose of his desire. അവൻ്റെ ചുണ്ടുകൾ ചുവന്ന റോസാപുഷ്പം പോലെ ചുവന്നതാണ്. ദ റോസ് ഓഫ് ഹിസ് ഡിസയർ. തൻ്റെ ആഗ്രഹങ്ങളിലെ ചുവന്ന റോസാപുഷ്പം പോലെ അവൻ്റെ ചുണ്ടുകൾ ചുവന്നതാണ്. ബട്ട് പാഷൻ ഹാസ് മെയ്ഡ് ഹിസ് ഫേസ് പെയിൽ ഐവറി. പാഷൻ ഹാസ് മെയ്ഡ് ഹിസ് ഫേസ് ലൈക്ക് പെയിൽ ഐവറി. അവൻ്റെ മുഖം ഇപ്പോൾ വിളറിയിരിക്കുന്നു. അത് ഐവറി പോലെയാണ്. ഐവറി മീൻസ് ആനക്കൊമ്പാണ്. പെയിൽ ഐവറി. അവൻ്റെ മുഖം വിളറിയിരിക്കുന്നു. ആൻഡ് സോറോ ഹാസ് സെറ്റ് എ സെയിൽ അപ്പോൺ ഹിസ് ബ്രൂ.
ആൻഡ് സോറോ ദുഃഖം അവൻ്റെ പുരികത്തിൽ അതിൻ്റെ സീൽ ചാർത്തിയിരിക്കുന്നു. ആൻഡ് സോറോ ഹാസ് സെറ്റ് ഹർ സീൽ അപ്പോൺ ഹിസ് ബ്രോ. ദ പ്രിൻസ് ഗീവ്സ് എ ബോൾ ടുമോറോ നൈറ്റ്. രാജകുമാരൻ നാളെ ഒരു നൃത്തവിരുന്നൊരുക്കുന്നുണ്ട്. പ്രിൻസ് ഗീവ്സ് എ ബോൾ ടുമോറോ നൈറ്റ്. രാജകുമാരൻ നാളെ ഒരു നൃത്തവിരുന്നൊരുക്കുന്നുണ്ട്. മർമേഡ് ദി യങ് സ്റ്റുഡൻറ്റ് പറഞ്ഞു. മർമേഡ് അവൻ പെറുപെടുത്തു. ദ യങ് സ്റ്റുഡൻറ്റ് പെറുപെടുത്തു. ആൻഡ് മൈ ലവ് വിൽ ബി ഓഫ് ദ കമ്പനി. അന്നേരം എൻ്റെ പ്രിയയും ആ സമയത്ത് അവിടെ ഉണ്ടാവും. ഇഫ് ഐ ബ്രിങ് ഹെയർ എ റെഡ് റോസ്. ഞാൻ അവൾക്കൊരു ചുവന്ന റോസാപുഷ്പം കൊണ്ട് കൊടുത്താൽ ഷി വിൽ ഡാൻസ് വിത്ത് മീ ടിൽ ഡൂൺ. അവൾ എന്നോടൊപ്പം നൃത്തം ചെയ്യും നേരം വെളുക്കുവോളം. ബട്ട് ദർ ഇസ് നോ റെഡ് റോസ് ഇൻ മൈ ഗാർഡൻ. പക്ഷേ എൻ്റെ പൂന്തോട്ടത്തിൽ ഒരു ചുവന്ന റോസാപുഷ്പം പോലുമില്ല. സോ ഐ ഷാൽ സിറ്റ് ലോൺലി. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും. ആൻഡ് ഷി വിൽ പാസ് മീ ബൈ. അവൾ എൻ്റെ അടുക്കൽ കൂടി കടന്നു പോകും. ഷി വിൽ ഹാവ് നോ ഹീഡ് ഓഫ് മീ. എന്നെ അവൾ ശ്രദ്ധിക്കുക പോലുമില്ല. ഹീഡ് ശ്രദ്ധിക്കുക. ഷി വിൽ ഹാവ് നോ ഹീഡ് ഓഫ് മീ. അവൾ എന്നെ ശ്രദ്ധിക്കുക പോലുമില്ല. ആൻഡ് മൈ ഹാർട്ട് വിൽ ബ്രേക്ക്. അപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോകും. ഹിയർ ഇൻഡീഡ് ഈസ് ദ ട്രൂ ലവേഴ്സ് അറ്റ് ദി നൈറ്റിംഗേൽ. നൈറ്റിംഗേൽ പറഞ്ഞു, ഇതാ ശരിക്കും ഒരു ലവർ ഇവിടെയുണ്ട്. ആൻഡ് വാട്ട് ഐ സിങ് ഓഫ് his suffers, what is joy of me to him is pain. ഞാൻ പാടിയിരുന്ന പാട്ടിലെ ലവറാണ് ഇവിടെ. ആൻഡ് വാട്ട് ഐ സിങ് ഓഫ് ഷീ സഫേഴ്സ് വാട്ട് ഈസ് ജോയ് ടു മീ. അവൻ ബുദ്ധിമുട്ടുമ്പോൾ എനിക്കെന്താ സന്തോഷം, അവന് പെയിനുള്ളപ്പോൾ എനിക്കെന്താണ് സന്തോഷം. ദി മ്യൂസീഷ്യൻസ് വിൽ സെറ്റ് ഇൻ ദിയർ ഗാലറി. മ്യൂസീഷ്യൻസൊക്കെ അവരുടെ ഗാലറിയിൽ വന്നിരിക്കും. സെറ്റ് ദ യങ് സ്റ്റുഡൻറ്റ് പറഞ്ഞു. മ്യൂസീഷ്യൻസ് എല്ലാം വന്നിരിക്കും ഗാലറിയിൽ. ആൻഡ് പ്ലേ അപ്പോൺ ദ സ്ട്രിങ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ്. അവരവരുടെ സ്ട്രിങ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ വായിക്കും. ദ പ്ലേ അപ്പോൺ ദ സ്ട്രിങ്ഡ് ഇൻസ്ട്രുമെൻറ്റ്സ്. അവർ അവരുടെ തന്ത്രിവാദ്യങ്ങളൊക്കെ വായിക്കും. ആൻഡ് മൈ ലവ് വിൽ ഡാൻസ് ടു ദ സൗണ്ട് ഓഫ് ദ ഹാർപ്പ്. എൻ്റെ ലവർ മൈ ലവ് വിൽ ഡാൻസ് ടു ദ സൗണ്ട് ഓഫ് ദ ഹാർപ്പ്. ഹാർപ്പിൻ്റെ ഒച്ചത്തിനൊപ്പം അവൾ നാദത്തിനൊപ്പോൾ നൃത്തം ചെയ്യും. ആൻഡ് ദ വയലിൻ്റെയും ഹാർപ്പിൻ്റെയും നാദത്തിനൊപ്പോൾ നൃത്തം ചെയ്യും. ഹി ബറീഡ് ഹിസ് ഫേസ് ഇൻ ഹിസ് ഹാൻഡ്സ് ആൻഡ് വെപ്റ്റ്. അവൻ തൻ്റെ മുഖം കൈകളിൽ ചേർത്ത് വിതുമ്പി. ഹി ബറീഡ് ഹിസ് ഫേസ് ഇൻ ഹിസ് ഹാൻഡ്സ്. കൈകളിൽ മുഖം പൂഴ്ത്തി അവൻ വിതുമ്പി. വൈ ഈസ് ഹി വീപ്പിംഗ് ആസ് ദ ലിറ്റിൽ ഗ്രീൻ ലിസാർഡ് ചോദിച്ചു, എന്താണ് അവൻ കരയുന്നത്? വൈ ഈസ് ഹി വീപ്പിംഗ് ആസ് ദ ഗ്രീൻ ലിസാർഡ്. പൂന്തോട്ടത്തിലുള്ള ലിസാർഡ് ചോദിച്ചു, എന്താണ് അവൻ കരയുന്നത്? ആസ് ഹി റാൻ പാസ്റ്റ് ഓഫ് ഹിം വിത്ത് ഹിസ് ടെയിൽ ഇൻ എയർ. വാലി ഉയർത്തപ്പിടിച്ച് പൂന്തോട്ടത്തിൽ ഓടുന്ന ഗാർഡൻ ലിസാർഡ് ചോദിച്ചു, എന്താണ് അവൻ കരയുന്നത്? വൈ ഇൻഡീഡ് വിസ്പേർഡ് ദ ഡെയ്സി ടു ഹിസ് നെയ്ബർ. ഡെയ്സി പൂ അടുത്തുണ്ടായിരുന്നോട് ചോദിച്ചു, അവനെന്താ കരയുക? ഇൻ എ സോഫ്റ്റ് ആൻഡ് ലോ വോയിസ്. വളരെ താഴ്ന്ന സൗണ്ട് ചോദിച്ചു, മൃദുവായ സൗണ്ട് ചോദിച്ചു, എന്താണ് അവൻ കരുതുന്നത്? നൈറ്റിംഗേൽ സെഡ് ദാറ്റ് ഹീ വാസ് വീപ്പിംഗ് ഫോർ എ റെഡ് റോസ്. നൈറ്റിംഗേൽ പറഞ്ഞു, അവനൊരു ചുവന്ന റോസാപുഷ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ കരയുന്നത്. നൈറ്റിംഗേൽ സെഡ്, വാനമ്പാടി പറഞ്ഞു, ദാറ്റ് ഹീ വാസ് വീപ്പിംഗ് ഫോർ എ റെഡ് റോസ്. അവൻ വിതുമ്പുന്നത്, അവൻ കരയുന്നത് ഒരു റെഡ് റോസിന് വേണ്ടിയിട്ടാണ്. ഫോർ എ റെഡ് റോസ് ദേ ക്രൈഡ്. അവർ പറഞ്ഞു, ഒരു റെഡ് റോസിന് വേണ്ടിയിട്ടോ? ഹൗ വെരി റിഡിക്കുലസ്. എന്തൊരു മണ്ടത്തരായത്. ആൻഡ് ദ ലിറ്റിൽ ലിസാർഡ് ലാഫ്ഡ് ഔട്ട്റൈറ്റ്. ആ ചെറിയ ലിസാർഡ് അങ്ങ് ചിരിച്ചു, കളിയാക്കി ചിരിച്ചു. ലാഫ്ഡ് ഔട്ട്റൈറ്റ്. അവൻ നേരെ അവൻ ചിരിച്ചു. ആൻഡ് ദ നൈറ്റിംഗേൽ അണ്ടർസ്റ്റുഡ് ദ സീക്രട്ട് ഓഫ് ദി സ്റ്റുഡൻസ് സോറോ. നൈറ്റിംഗേലിന് മനസ്സിലായി, അല്ലെ വാനമ്പാടിക്ക് മനസ്സിലായി. ഷി അണ്ടർസ്റ്റുഡ് ദ സീക്രട്ട് ഓഫ് ദി സ്റ്റുഡൻസ് സോറോ. ഈ വിദ്യാർത്ഥിയുടെ ദുഃഖത്തിൻ്റെ കാരണം അവൾക്ക് മനസ്സിലായി. ആൻഡ് ഷീ സാറ്റ് സൈലൻറ്റ് ഇൻ ദ ഓക്ക് ട്രീ. അവൾ ഓക്കുമരത്തിൽ നിശബ്ദയായിട്ടിരുന്നു. ആൻഡ് തോട്ട് അബൌട്ട് ദ മിസ്റ്ററി ഓഫ് ലവ്. അവൾ സ്നേഹത്തിൻ്റെ ദുരൂഹതയെപ്പറ്റിയൊക്കെ ചിന്തിച്ചു. ഷീ തോട്ട് അബൌട്ട് ദ മിസ്റ്ററി ഓഫ് ലവ്. മിസ്റ്ററി മീൻസ് ദുരൂഹത. സഡൻലി ഷീ സ്പ്രെഡ് ഹെർ ബ്രൗൺ വിങ്സ് ഫോർ ഫ്ലൈറ്റ്. പെട്ടെന്ന് അവൾ തൻ്റെ ചിറക് വിരിച്ചു. ഷീ സ്പ്രെഡ്സ് ഹെർ ബ്രൗൺ വിങ്സ്. അവളുടെ ബ്രൗൺ വിങ്സ് വിരിച്ചു. ഫോർ ഫ്ലൈറ്റ്, പറക്കാൻ വേണ്ടി. ആൻഡ് സോഡ് ഇൻ ദ എയർ. അവൾ വായിലേക്ക് ഉയർന്നു. ആൻഡ് ഷീ പാസ്ഡ് ത്രൂ ദ ഗ്രോവ് ലൈക്ക് എ ഷാഡോ. ഒരു നിഴൽ പോലെ അവൾ ആ തോപ്പിലൂടെ പാറി പറന്നു. ആൻഡ് ലൈക്ക് എ ഷാഡോ ഷീ സെയിൽഡ് അക്രോസ് ദ ഗാർഡൻ. ഒരു നിഴൽ പോലെ അവൾ
ആ ഗാർഡനിൽ സെയിൽ ചെയ്ത് താഴേക്ക് വന്ന് നിശബ്ദമായ രീതിയിൽ. ഷീ സെയിൽഡ് അക്രോസ് ദ ഗാർഡൻ. ഷീ പാസ് ദ ഗ്രോവ് ലൈക്ക് എ ഷാഡോ. ഒരു നിഴൽ പോലെ അവൾ പറന്നു. ആൻഡ് ലൈക്ക് എ ഷാഡോ ഷീ സെയിൽഡ് അക്രോസ് ദ ഗാർഡൻ. ഒരു നിഴൽ പോലെ അവൾ ആ ഗാർഡനിലൂടെ പറന്നു. ഇൻ ദി സെൻറ്റർ ഓഫ് ദി ഗ്രാസ് പ്ലോട്ട് വാസ് എ ബ്യൂട്ടിഫുൾ റോസ് ട്രീ. ആ ഗ്രാസ് പ്ലോട്ടിന് നടുക്കായിട്ട് ഒരു റോസ് ട്രീ ഉണ്ടായിരുന്നു. ഇൻ ദ സെൻറ്റർ ഓഫ് ദി ഗ്രാസ് പ്ലോട്ട് വാസ് എ ബ്യൂട്ടിഫുൾ റോസ് ട്രീ. ആ ഗ്രാസ് പ്ലോട്ടിന് മധ്യത്തിലായിട്ട് ഒരു റോസാ ചെടി ഉണ്ടായിരുന്നു. ആൻഡ് വെൻ ഷീ സോ ഇറ്റ്, അവൾ അതിനെ കണ്ടപ്പോൾ ഷീ ഫ്ലൂ ഓവർ ടു ഇറ്റ്, അവൻ്റെ അടുക്കിലേക്ക് പറന്നു ചെന്നു. ഗിവ് മി എ റെഡ് റോസ്, എനിക്ക് ചുവന്ന റോസാപുഷ്പം തരൂ. ഷീ ക്രൈഡ്, അവൾ വിലപിച്ചു. ആൻഡ് ഐ വിൽ സിങ് യു മൈ സ്വീറ്റസ്റ്റ് സോങ്, ഞാൻ നിന്നെ എൻ്റെ ഏറ്റവും മധുരതമമായ പാട്ട് പാടിക്കേൾപ്പിക്കാം. ബട്ട് ദ ട്രീ ഷൂ ഇറ്റ്സ് ഹെഡ്, പക്ഷേ ആ ട്രീ വിസമ്മതഭാവത്തിൽ തലയാട്ടി. മൈ റോസസ് ആർ വൈറ്റ്, ഇറ്റ് ആൻസേർഡ്, എൻ്റെ പൂവുകൾ വെളുത്തതാണ്. ബട്ട് ഗോ ടു മൈ ബ്രദർ, എൻ്റെ സഹോദരനൊക്കെ ചെല്ലൂ. ഹു ഗ്രോസ് റൗണ്ട് ദ ഓൾഡ് സൺഡയൽ, അവൻ എവിടെയാണ് വളരുന്നറിയാമോ? ആ ഓൾഡ് സൺഡയലിൻ്റെ അടുക്കലാണ്, ആ സൂര്യഘടികാരത്തിൻ്റെ അടുക്കലാണ് അവൻ വളരുന്നത്. ആൻഡ് പെർഹാപ്സ് ഹി വിൽ ഗീവ് യു വാട്ട് യു വോണ്ട്, ഒരുപക്ഷെ അവന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് തരുവാൻ സാധിച്ചേക്കും. ആൻഡ് ഹി വിൽ ഗീവ് യു വാട്ട് യു വോണ്ട്. സോ ദ നൈറ്റിംഗേൽ ഫ്ലൂ ഓവർ ടു റോസ് ട്രീ, അതുകൊണ്ട് നൈറ്റിംഗേൽ അങ്ങോട്ടേക്ക് പറഞ്ഞു. ഷീ ഫ്ലൂ ഓവർ ടു ദ റോസ് ട്രീ ദാറ്റ് വാസ് ഗ്രോവിങ് റൗണ്ട് ദ സൺഡയൽ, സൂര്യഘടികാരത്തിൻ്റെ അടുക്കൽ വളരുന്ന ആ റോസ് ട്രീയുടെ അടുക്കിലേക്ക് പോയി. ഗീവ് മീ എ റെഡ് റോസ്, ഷീ ക്രൈഡ്, അവൾ വിലപിച്ചു, എനിക്കൊരു ചുവന്ന റോസാപുഷ്പത്തെ തരൂ. ആൻഡ് ഐ വിൽ സിങ് യു മൈ സ്വീറ്റസ്റ്റ് സോങ്, അങ്ങനെയാണെങ്കിൽ ഞാൻ നിനക്ക് എൻ്റെ ഏറ്റവും സുന്ദരമായ പാട്ട് പാടിക്കേൾപ്പിക്കാം. സ്വീറ്റസ്റ്റ് സോങ്, മധുരതമമായ പാട്ട് പാടിക്കേൾപ്പിക്കാം. ബട്ട് ദ ട്രീ ഷുക്ക് ഇറ്റ്സ് ഹെഡ്, പക്ഷേ ആ ചെടിയും അതിൻ്റെ തലയാട്ടി വിസമ്മതഭാവത്തിൽ. മൈ റോസസ് ആർ യെല്ലോ, ഇറ്റ്സ് ആൻസേർഡ്, എൻ്റെ പൂക്കളൊക്കെ മഞ്ഞയാണ്, അവൻ പറഞ്ഞു. ആസ് യെല്ലോ ആസ് ദ ഹെയർ ഓഫ് മെർമെയ്ഡൻ, എങ്ങനെയാണ് എൻ്റെ മുടി മെർമെയ്ഡിൻ്റെ മത്സ്യകന്യകയുടെ മുടി പോലെ മഞ്ഞ നിറമാർന്നതാണ് എന്ന് പറഞ്ഞു. എൻ്റെ മുടി എങ്ങനെയാണ്? എൻ്റെ നിറം മത്സ്യകന്യകയുടെ മുടി പോലെ മഞ്ഞ നിറമുള്ളതാണെന്ന് അവൻ പറഞ്ഞു. ബട്ട് ഗോ ടു മൈ ബ്രദർ ഹു ഗ്രോസ് ബെനീത്ത് ദ സ്റ്റുഡൻസ് വിൻഡോ, എന്നാലേ പോവുക. ബട്ട് ഗോ ടു മൈ ബ്രദർ, എൻ്റെ സഹോദരൻ അവിടെയുണ്ട്. ഹു ഗ്രോസ് ബെനീത്ത് ദ സ്റ്റുഡൻസ് വിൻഡോ, സ്റ്റുഡൻറ്റിൻ്റെ വിൻഡോയുടെ താഴെ, അവിടെ ചെല്ല, അവിടെ അവൻ വളരുന്നുണ്ട്. ആൻഡ് പെർഹാപ്സ് ഹി വിൽ ഗീവ് യു വാട്ട് യു വോണ്ട്, ഒരുപക്ഷെ അവന് നൽകാൻ കഴിഞ്ഞേക്കും നിനക്ക് ആവശ്യമുള്ളത്. സോ ദ നൈറ്റിംഗേൽ ഫ്ലൂ അറ്റ് റോസ് ട്രീ ദാറ്റ് വാസ് ഗ്രോവിങ് ബെനീത്ത് ദ സ്റ്റുഡൻസ് വിൻഡോ, അതുകൊണ്ട് അവൾ പറന്ന് ഉയർന്നു അങ്ങോട്ടേക്ക് പോയി. എവിടെയാണ് പോയത്? ദാറ്റ് growing beneath the rose tree that is growing beneath the student's window, സ്റ്റുഡൻറ്റിൻ്റെ വിൻഡോയുടെ താഴെ വളരുന്ന ആ റോസിൻ്റെ അടുക്കിലേക്ക് പോയി. ഗീവ് മീ എ റെഡ് റോസ്, ഷീ ക്രൈഡ്, ചുവന്ന റോസാപുഷ്പം തരൂ, അവൾ വിലപിച്ചു. ആൻഡ് ഐ വിൽ സിങ് യു മൈ സ്വീറ്റസ്റ്റ് സോങ്, എനിക്ക് തന്നാലേ ഞാൻ നിനക്ക് എൻ്റെ ഏറ്റവും സ്വീറ്റസ്റ്റ് ആയിരിക്കുന്ന എൻ്റെ മധുരതമമായ പാട്ട് ഞാൻ നിന്നെ പാടിക്കേൾപ്പിക്കാം. ദി ട്രീ ഷൂക്ക് ഇറ്റ്സ് ഹെഡ്, പക്ഷേ അവനും തൻ്റെ തല കുലുക്കി, വിസമ്മതഭാവത്തിൽ കുലുക്കി. മൈ റോസസ് ആർ റെഡ്, ഇറ്റ് ആൻസേർഡ്, അവൻ പറഞ്ഞു എൻ്റെ റോസൊക്കെ റെഡാണ്. ആസ് റെഡ് ആസ് ദ ഫീറ്റ് ഓഫ് ദി ഡവ്, ഒരു പ്രാവിൻ്റെ ഫീറ്റ് പോലെ ചുവന്ന പൂക്കളാണ് എൻ്റേത്. ആസ് റെഡർ ദാൻ ദി ഗ്രേറ്റ് ഫാൻസ് ഓഫ് കോറൽ ദറ്റ് വേവ് ആൻഡ് വേവ് ഇൻ ദ ഓഷ്യൻ കാവേൺ, റെഡർ ദാൻ ദി ഗ്രേറ്റ് ഫാൻസ് ഓഫ് കോറൽ റീഫിൻ്റെ കളറാണ്. ആൻഡ് വേവ് ഇൻ ദ ഓഷ്യൻ കാവേൺ, ഓഷ്യൻ കാവേണിലെ കടലിടുക്കിലൊക്കെ വളർന്നു നിൽക്കുന്ന പവിഴപ്പുറ്റ് പോലെ ചുവന്നതാണ്. ബട്ട് ദ വിൻ്റർ ഹാസ് ചിൽഡ് മൈ വെയിൻസ്, പക്ഷേ ഈ തണുപ്പൊക്കെ വന്നിട്ടേ എൻ്റെ വെയിൻസിനെയൊക്കെ തണുപ്പിച്ച് കളഞ്ഞു. ഇറ്റ് ചിൽഡ്, അത് മരവിപ്പിച്ച് കളഞ്ഞു. ആൻഡ് ദ ഫ്രോസ്റ്റ് ഹാസ് നിബ്ഡ് മൈ ബഡ്സ്, മഞ്ഞുവീഴ്ച എൻ്റെ ഫ്രോസ്റ്റ് ഹാസ് നിബ്ഡ് മൈ ബഡ്സ്, എൻ്റെ ബഡ്സിനെയൊക്കെ ഒന്ന് ഇല്ലാതാക്കി. ആൻഡ് ദ സ്റ്റോം ഹാസ് ബ്രോക്കൺ മൈ ബ്രാഞ്ചസ്, കാറ്റടിച്ച് എൻ്റെ ബ്രാഞ്ചസൊക്കെ ഒടിഞ്ഞു. ആൻഡ് ഐ ഷാൽ ഹാവ് നോ റോസസ് അറ്റ് ഓൾ ദിസ് ഇയർ, ഈ വർഷം എനിക്ക് റോസാപ്പൂക്കളൊന്നും ഉണ്ടാവില്ല എന്നവൻ പറഞ്ഞു. വൺ റെഡ് റോസ് ഈസ് ഓൾ ഐ വോണ്ട്, ക്രൈഡ് ദ നൈറ്റിംഗേൽ, എനിക്ക് ആകെ വേണ്ടത് ഒറ്റ റോസാപുഷ്പം മാത്രമാണ്, ഒരു ചുവന്ന റോസാപുഷ്പം മാത്രമാണ് എനിക്ക് വേണ്ടി. ക്രൈഡ് ദ നൈറ്റിംഗേൽ, അവൾ വീണ്ടും വിലപിച്ചു. ഒൺലി വൺ റെഡ് റോസ്, ഒരൊറ്റ ചുവന്ന പുഷ്പം മാത്രം. ഈസ് നോ വേ ബൈ വിച്ച് ഐ ക്യാൻ ഗെറ്റ് ഇറ്റ്, ഇത് കിട്ടാനൊരു വഴിയുമില്ലേ? ഈസ് ദർ നോ വേ
ബൈ വിച്ച് ഐ ക്യാൻ ഗെറ്റ് ഇറ്റ്. ഈ ചുവന്ന റോസാപുഷ്പം കിട്ടാൻ എനിക്ക് വേറൊരു വഴിയുമില്ലേ? ദർ ഇസ് എ വേ ആൻസൈഡ് ദ ട്രീ. മരം പറഞ്ഞു, റോസ് മരം പറഞ്ഞു, ഒരു വഴിയുണ്ട്. ബട്ട് ഇറ്റ് ഈസ് ടെറിബിൾ ദാറ്റ് ഐ ഡെയർ നോട്ട് ടെൽ ഇറ്റ് ടു യു. അത് ഭയങ്കര ടെറിബിളാണ്, ഭയങ്കരമാണ്. അത് പറയാനുള്ള ധൈര്യം എനിക്കില്ല. ആൻഡ് ഐ ഡെയർ നോട്ട് ടെൽ ഇറ്റ് ടു യു. എനിക്കത് എന്നോട് പറയാനുള്ള ധൈര്യം പോരാ. ടെൽ ഇറ്റ് ടു മീ സെഡ് നൈറ്റിംഗേൽ. നൈറ്റിംഗേൽ പറഞ്ഞു, എന്നോട് പറയൂ. ഐ ആം നോട്ട് അഫ്രൈഡ്. എനിക്ക് ഭയമില്ല. ഇഫ് യു വോണ്ട് എ റെഡ് റോസ്, നിനക്കൊരു റെഡ് റോസ് വേണമെന്നുണ്ടെങ്കിൽ സെഡ് ട്രീ പറഞ്ഞു, യു മസ്റ്റ് ബിൽഡ് ഇറ്റ് ഔട്ട് ഓഫ് മ്യൂസിക് ബൈ മൂൺലൈറ്റ്. യു മസ്റ്റ് ബിൽഡ് ഇറ്റ് ഔട്ട് ഓഫ് മ്യൂസിക് ബൈ മൂൺലൈറ്റ്. മൂൺലൈറ്റിൽ നിൻ്റെ ഗാനം ആലപിച്ചുകൊണ്ട് വേണം നീ അവനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. യു മസ്റ്റ് ബിൽഡ് ഇറ്റ് ഔട്ട് ഓഫ് മ്യൂസിക് ബൈ മൂൺലൈറ്റ്. നിലാവിൻ്റെ വെളിച്ചത്തിൽ നിൻ്റെ ഗാനത്തിൽ നിന്ന് വേണം നീ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ആൻഡ് സ്റ്റെയിൻ ഇറ്റ് വിത്ത് യുവർ ഓൺ ഹാർട്ട്സ് ബ്ലഡ്. അതിൻ്റെ ചുവപ്പ് നിറം കൊടുക്കേണ്ടത് നിൻ്റെ ഹാർട്ടിൻ്റെ ബ്ലഡ് കൊണ്ടാണ്. നിൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ചുവന്ന ചോര കൊണ്ട് വേണം നീ അതിന് നിറം പകരാൻ. യു മസ്റ്റ് സിംഗ് ടു മീ വിത്ത് യുവർ ബ്രസ്റ്റ് അഗൻസ്റ്റ് ദ തോൺ. നീ പാട്ട് പാടുന്നത് എങ്ങനെയായിരിക്കണം? യു മസ്റ്റ് സിംഗ് ടു മീ വിത്ത് യുവർ ബ്രസ്റ്റ് അഗൻസ്റ്റ് എ തോൺ. ഒരു മുള്ളിനോട് ചേർത്ത്, ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് വേണം നീ പാടാനായിട്ട്. ഓൾ നൈറ്റ് ലോങ് യു മസ്റ്റ് സിംഗ് ടു മീ. ഒരു രാവ് മുഴുവൻ നീ എന്നോട് പാടിക്കൊണ്ടിരിക്കണം. ആൻഡ് ദ തോൺ മസ്റ്റ് പിയേഴ്സ് യുവർ ഹാർട്ട്. ആ മുള്ള് നിൻ്റെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങണം. ആൻഡ് ലൈഫ് ബ്ലഡ് മസ്റ്റ് ഫ്ലോ ഇൻ ടു മൈ വെയിൻസ്. അങ്ങനെ ഉണ്ടാകുന്ന ആ ലൈഫ് ബ്ലഡ് ഉണ്ടല്ലോ, അതെൻ്റെ വെയിനിലേക്ക് ആഴ്ന്നിറങ്ങണം. ആൻഡ് ബിക്കം മൈൻ. അതപ്പോൾ എൻ്റേതായിട്ട് മാറും. ഡെത്ത് ഈസ് എ ഗ്രേറ്റ് പ്രൈസ് ടു പേ ഫോർ എ റെഡ് റോസ്. മരണമാണ് ഈ പൂവിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ വില. ഇറ്റ് ഈസ് ദ ഗ്രേറ്റ് പ്രൈസ് ടു പേ. ഇറ്റ് ഈസ് എ ഗ്രേറ്റ് പ്രൈസ് ടു പേ ഫോർ എ റെഡ് റോസ്. റെഡ് റോസിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ വിലയാണല്ലോ ഈ മരണം. ക്രൈഡ് ദ നൈറ്റിംഗേൽ വിലപിച്ചു. ആൻഡ് ലൈഫ് ഈസ് വെരി ഡിയർ ടു ഓൾ. ജീവൻ എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. ഇറ്റ് ഈസ് പ്ലസൻറ്റ് ടു സിറ്റ് ഇൻ ദ ഗ്രീൻവുഡ് ആൻഡ് ടു വാച്ച് ദ സൺ ഇൻ ഹിസ് ചാരിയറ്റ് ഓഫ് ഗോൾഡ്. ഗ്രീൻവുഡിൽ ഇരുന്നുകൊണ്ട് സൂര്യൻ തൻ്റെ സുവർണ്ണരഥത്തിൽ, ഗോൾഡൻ രഥത്തിൽ കടന്നു വരുന്ന സുവർണ്ണരഥത്തിൽ കടന്നു വരുന്നത് കണ്ടിരിക്കാൻ വളരെ രസകരമാണ്. ഇറ്റ് ഈസ് പ്ലസൻറ്റ് ടു സിറ്റ് ഇൻ ദ ഗ്രീൻവുഡ് ആൻഡ് ടു വാച്ച് ദ സൺ ഇൻ ഹിസ് ചാരിയറ്റ് ഓഫ് ഗോൾഡ്. സ്വർണ്ണരഥത്തിൽ കയറി സൂര്യൻ വരുന്നത് കാത്തിരുന്ന് കാണുന്നത് എവിടെ ഇരുന്നാണ്? ഇൻ ദ ഗ്രീൻവുഡിലിരുന്ന് കാണുന്നത് വളരെ രസകരമാണ്. ഇറ്റ് ഈസ് പ്ലസൻറ്റ്. ആൻഡ് ദ മൂൺ ഇൻ ഹർ ചാരിയറ്റ് ഓഫ് പേൾ. പേൾ മീൻസ് പവിഴം. പവിഴത്തിൻ്റെ രഥത്തിൽ കയറി മൂൺ വരുന്നതും കാണാൻ വളരെ രസകരമാണ്. ആൻഡ് പ്ലസൻറ്റ് സിറ്റ് ഇൻ ദ ഗ്രീൻവുഡ് ടു വാച്ച് ദ സൺ ഇൻ ഹിസ് ചാരിയറ്റ് ഓഫ് ഗോൾഡ് ആൻഡ് മൂൺ ഇൻ ഹർ ചാരിയറ്റ് ഓഫ് പേൾ. സ്വീറ്റ് ഈസ് ദ സെൻറ്റ് ഓഫ് ദ ഹോതോൺ. ഹോതോണിൻ്റെ വാസന, അതിൻ്റെ പൂവിൻ്റെ വാസന. ഹോതോൺ എന്ന് പറയുന്ന ചെടിയുടെ പൂവിൻ്റെ വാസന വളരെ രസകരമാണ്. സ്വീറ്റ്, സുഖകരമാണ്. സ്വീറ്റ് ഈസ് ദ സെൻറ്റ് ഓഫ് ദ ഹോതോൺ ആൻഡ് സ്വീറ്റ് ആർ ദ ബ്ലൂബെൽസ് ദാറ്റ് ഹൈഡ് ഇൻ ദ വാലി. ഈ വാലിയിലെ, ഈ താഴ്വരയിലൊക്കെ വിടർന്നു നിൽക്കുന്ന ബ്ലൂബെൽസ് എന്ന് പറയുന്ന പൂക്കൾ, മറഞ്ഞിരിക്കുന്ന പൂക്കളെ കാണുന്നതും രസകരമാണ്. ആൻഡ് സ്വീറ്റ് ആർ ദ ബ്ലൂബെൽസ് ദാറ്റ് ഹൈഡ് ഇൻ ദ വാലി. വാലിയിൽ വിടർന്നു നിൽക്കുന്ന മറഞ്ഞിരിക്കുന്ന പൂക്കളും വളരെ ഹൃദ്യമാണ്. The bluebells that hide in the valleys and the heather that blows on the hill. Heather means evergreen flowering plant ആണ് ശരിക്കും പറഞ്ഞാൽ. heather that blows on the hill. കുന്നുകളിൽ ആടി ഉലയുന്ന ഹീതറും വളരെ രസമുള്ളവയാണ്. Yet love is better than life. പക്ഷേ ജീവനേക്കാൾ നല്ലത് ലവ് തന്നെയാണ്. ബട്ട് ലവ് ഈസ് ബെറ്റർ ദാൻ ലൈഫ്. ജീവനേക്കാൾ നല്ലത്, ഇറ്റ് ഈസ് ബെറ്റർ ദാൻ ലൈഫ്. ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് ലവാണ്. ലൈഫിനേക്കാൾ വലുത് ലവാണ്. ആൻഡ് വാട്ട് ഈസ് ദ ഹാർട്ട് ഓഫ് എ ബേർഡ് കമ്പയർഡ് ടു ദ ഹാർട്ട് ഓഫ് എ മാൻ. ഞാനൊരു പക്ഷിയല്ലേ. ഹാർട്ട് ഓഫ് എ ബേർഡ് ഈസ് വാട്ട് ഈസ് ദ ഹാർട്ട് ഓഫ് എ ബേർഡ് കമ്പയർഡ് ടു ദ ഹാർട്ട് ഓഫ് എ മാൻ. ഒരു മനുഷ്യൻ്റെ ഹൃദയവുമായിട്ട് നോക്കുമ്പോൾ ഒരു പക്ഷിയുടെ ഹൃദയത്തിന് എത്ര വില അല്ലേ. ആൻഡ് വാട്ട് ഈസ് ദ ഹാർട്ട് ഓഫ് എ ബേർഡ് കമ്പയർഡ് ടു ദ ഹാർട്ട് ഓഫ് എ മാൻ. ഇവിടെ കൂടുതൽ വലുത് നല്ലത് മനുഷ്യൻ്റെ ഹൃദയമാണെന്നാണ് പക്ഷി പറയുന്നത്. സോ ഷീ സ്പ്രെഡ് ഹർ വിങ്സ് ഫോർ ഫ്ലൈറ്റ്. അങ്ങനെ അവൾ ഷീ സ്പ്രെഡ് ഹർ ബ്രൗൺ വിങ്സ് ഫോർ ഫ്ലൈറ്റ്, പറക്കാനായി ചിറക് വിടർത്തി. ആൻഡ് സോഡ് ഇൻ ദ എയർ. ഷീ സെപ്റ്റ് ഓവർ ദ ഗാർഡൻ ലൈക്ക് എ ഷാഡോ.
അവൾ പറന്നു. സോഡ് ഇൻ ദെയർ, വായുവിലേക്ക് ഉയർന്നു പറന്നു. ആൻഡ് സ്റ്റെപ്ഡ് ഓവർ ദ ഗാർഡൻ ലൈക്ക് എ ഷാഡോ, ഒരു നിഴല് പോലെ അവൾ ഗാർഡനിലൂടെ പറന്നു നടന്നു. ലൈക്ക് എ ഷാഡോ ഷീ സെയിൽഡ് ത്രൂ ദി ഗ്രൗ, ഒരു ഷാഡോ പോലെ നിഴല് പോലെ ആ തോപ്പിലൂടെ പറന്നു നടന്നു ദുഃഖത്തോടെ. ആ പറക്കുന്നതിന് ഒരു ദുഃഖഛായയുണ്ട്. ദ യങ് സ്റ്റുഡൻറ്റ് സ്റ്റിൽ ലൈങ് ഓൺ ദ ഗ്രാസ്, യങ് സ്റ്റുഡൻറ്റ് പുല്ലിൽ കിടക്കുകയാണ്. ഹേ വാസ് സ്റ്റിൽ ലൈങ് ഓൺ ദ ഗ്രാസ്, അവനിപ്പോഴും ആ പുൽത്തകടിയിൽ കിടക്കുകയാണ്. where he had left him, and the tears were not a dry in his beautiful eyes. അവൻ്റെ കണ്ണുകളിലെ സുന്ദരമായ കണ്ണുകളിൽ ഇപ്പോഴും കണ്ണീർ ഉണങ്ങിയിരുന്നില്ല. ബി ഹാപ്പി ക്രൈഡ് ദ നൈറ്റിംഗേൽ, നൈറ്റിംഗേൽ പറഞ്ഞു, സന്തോഷമായിരിക്കൂ. ബി ഹാപ്പി, യു ഷാൽ ഹാവ് യുവർ റെഡ് റോസ്, നിനക്ക് നിൻ്റെ ചുവന്ന റോസാ പുഷ്പം കിട്ടും. ഐ വിൽ ബിൽഡ് ഇറ്റ് ഔട്ട് ഓഫ് മ്യൂസിക് ബൈ മൂൺലൈറ്റ്, രാത്രിയാട്ടെ മൂൺലൈറ്റ് ഐ വിൽ ബിൽഡ് ഇറ്റ്, ഞാനത് ഉണ്ടാക്കിയെടുക്കും ബൈ മൂൺലൈറ്റ്. ആൻഡ് സ്റ്റെയിൻ ഇറ്റ് വിത്ത് മൈ ഓൺ ഹാർട്ട്സ് ബ്ലഡ്, ഞാനിന് എൻ്റെ ഹൃദയരക്തം കൊണ്ട് നിറം പകരും. ആൻഡ് ഐ വിൽ സ്റ്റെയിൻ ഇറ്റ് വിത്ത് മൈ ഓൺ ഹാർട്ട്സ് ബ്ലഡ്, എൻ്റെ തന്നെ ഹൃദയത്തിൻ്റെ ചുവന്ന രക്തം കൊണ്ട് ഞാനത് നിറം പകരും. ആൻഡ് സ്റ്റെയിൻ ഇറ്റ് വിത്ത് മൈ ഓൺ ഹാർട്ട് ബ്ലഡ്, all that I asked you in return is that you will be the true lover. എനിക്ക് ആകെപ്പാടെ ഒറ്റ കാര്യം മതി, നീ പകരം തന്നാൽ മതി. ദാറ്റ് യു വിൽ ബി ദ ട്രൂ ലവർ എന്നുള്ള, നീ ഒരു നല്ല പ്രണേതാവാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് പകരം വേണ്ടിയത്. ദ സ്റ്റുഡൻറ്റ് ലുക്ക്ഡ് അപ്പ് ഫ്രം ദ ഗ്രാസ്, അവൻ ഗ്രാസിൽ നിന്ന് മുകളിലേക്ക് നോക്കി. ഹീ ലുക്ക്ഡ് അപ്പ് ഫ്രം ദ ഗ്രാസ്, ഗ്രാസിൽ കിടക്കുകയില്ല, അവൻ മുകളിലേക്ക് നോക്കി. ആൻഡ് ലിസൺഡ്, അവൻ കേട്ടു. ബട്ട് കുഡ് നോട്ട് അണ്ടർസ്റ്റാൻഡ്, പക്ഷേ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ബട്ട് ദ നൈറ്റിംഗേൽ വാസ് സെയിങ് ടു ഹിം, നൈറ്റിംഗേൽ വാനമ്പാടി തന്നോട് പറയുന്ന എന്താണെന്ന് അവന് മനസ്സിലായില്ല. ഫോർ ഹി ഒൺലി ന്യൂ ദ തിങ്സ് ദാറ്റ് ആർ റിട്ടൺ ഡൗൺ ഇൻ ബുക്സ്, കാരണം അവനെ ബുക്കുകൾ എഴുതിയ വാക്കുകളെ അറിയാമായിരുന്നുള്ളൂ. ഫോർ ഹി ഒൺലി ന്യൂ ദ തിങ്സ് ദാറ്റ് ആർ റിട്ടൺ ഡൗൺ ഇൻ ബുക്സ്, ബുക്കിൽ എഴുതിയിരുന്ന കാര്യങ്ങളെ അവൻ അറിയാമായിരുന്നുള്ളൂ. ബട്ട് ദ ഓക്ക് ട്രീ അണ്ടർസ്റ്റുഡ്, പക്ഷേ ഓക്ക് മരത്തിന് മനസ്സിലായി. ആൻഡ് ഫെൽറ്റ് സാഡ്, അവൾക്ക് ദുഃഖം, ആ മരത്തിന് ദുഃഖം തോന്നി. ഫോർ ഹി വാസ് വെരി ഫോണ്ട് ഓഫ് ദ നൈറ്റിംഗേൽ, കാരണം ആ മരത്തിന് ആ നൈറ്റിംഗേലിനെ വലിയ ഇഷ്ടമാണ്. ബിക്കോസ് ഹി വാസ് വെരി ഫോണ്ട് ഓഫ് നൈറ്റിംഗേൽ ഹു ഹാഡ് ബിൽറ്റ് ഹെർ നെസ്റ്റ് ഇൻ ഇറ്റ്സ് ബ്രാഞ്ചസ്. അവളാണെങ്കിൽ ഓക്ക് മരത്തിൻ്റെ ശിഖരങ്ങളിലാണല്ലോ കൂടുകൂട്ടിയിരിക്കുന്നത്. ഓക്ക് മരത്തിൻ്റെ ശിഖരങ്ങളിൽ കൂടുകൂട്ടിരിക്കുന്ന ആ നൈറ്റിംഗേലിനെ മരത്തിന് വലിയ ഇഷ്ടമായിരുന്നു. സിംഗ് മീ വൺ ലാസ്റ്റ് സോങ് ഹി വിസ്പേർഡ്, അവസാനത്തെ പാട്ടൊന്ന് പാടൂ, അവൻ പറഞ്ഞു. ഐ ഷാൽ ഫീൽ വെൻ യു ആർ ഗോൺ, നീ പോയി കഴിയുമ്പോഴും എൻ്റെ മനസ്സിൽ ആ പാട്ട് തങ്ങി നിൽക്കട്ടെ. ഐ ഷാൽ ഫീൽ വെൻ യു ആർ ഗോൺ. സോ ദ നൈറ്റിംഗേൽ സാങ് ടു ദ ഓക്ക് ട്രീ, അവൻ ഓക്ക് ട്രീയോട് പാടി കേൾപ്പിച്ചു. സോ ദ നൈറ്റിംഗേൽ സാങ് ടു ദ ഓക്ക് ട്രീയെ പാട്ട് പാടി കേൾപ്പിച്ചു. ആൻഡ് ഹെർ വോയിസ് വാസ് ലൈക്ക് വാട്ടർ ബബിളിങ് ഫ്രം ദ സിൽവർ ജാറിൽ നിന്ന് ബബിൾ ചെയ്ത് വരുന്ന ആ സൗണ്ട് പോലെ ഹൃദ്യമായിരുന്നു അവളുടെ വോയിസ്. വെൻ ഷി ഹാഡ് ഫിനിഷ്ഡ് എ സോങ്, അവളുടെ പാട്ട് പാടിക്കഴിഞ്ഞപ്പോൾ ദ സ്റ്റുഡൻറ്റ് ഗോട്ട് അപ്പ് ആൻഡ് പുൾഡ് ഹിസ് നോട്ട്ബുക്ക്, സ്റ്റുഡൻറ്റ് എഴുന്നേറ്റു ആൻഡ് പുൾഡ് ഹിസ് നോട്ട്ബുക്ക്, തൻ്റെ നോട്ട്ബുക്ക് എടുത്തു. ആൻഡ് ഒരു പെൻസിലും എടുത്തു. ആൻഡ് വെൻ ദ മൂൺ ഷോൺ ഇൻ ദ ഹെവൻസ്, ആകാശത്ത് മൂൺ ഉദിച്ചപ്പം നൈറ്റിംഗേൽ ഫ്ലൂ ടു ദ റെഡ് റോസ് ട്രീ, നൈറ്റിംഗേൽ എന്ത് ചെയ്തു, അവൻ റെഡ് റോസ് ട്രീയുടെ അടുക്കിലേക്ക് പറന്നുപോയി. ആൻഡ് സെറ്റ് ഹെർ ബ്രസ്റ്റ് അഗൻസ്റ്റ് ദ തോൺ, മുള്ളിന് നേരെ തൻ്റെ ബ്രസ്റ്റ് ഉറപ്പിച്ചു. സെറ്റ് ഹെർ ബ്രസ്റ്റ് അഗൻസ്റ്റ് ദ തോൺ, മുള്ളിന് നേരെ തൻ്റെ ചങ്ക് ചേർത്ത് വെച്ചു. ആൻഡ് സെറ്റ് ഹെർ ബ്രസ്റ്റ് അഗൻസ്റ്റ് ദ തോൺ ഓൾ നൈറ്റ് ലോങ് ഷീറ്റ് സാങ്, രാവ് മുഴുവൻ അവൾ പാട്ടുപാടി. വിത്ത് ഹെർ ബ്രസ്റ്റ് അഗൻസ്റ്റ് ദ തോൺ, തൻ്റെ ഹൃദയം മുള്ളിനോട് അമർത്തി വെച്ച് വീണ്ടും അവൾ പാടി. ആൻഡ് ദ കോൾഡ് ക്രിസ്റ്റൽ മൂൺ ലീൻ ഡൗൺ ആൻഡ് ലിസൻഡ്, മൂണാണെങ്കിലോ ഹി ലീൻഡ് ഡൗൺ ആൻഡ് ലിസൻഡ്, അവൾ താഴേക്ക് ചാഞ്ഞു നോക്കി ശ്രദ്ധിച്ചു. ഓൾ നൈറ്റ് ലോങ് ഷീ സാങ്, രാവ് മുഴുവൻ അവൾ പാട്ടുപാടി. ആൻഡ് ദ തോൺ വെൻറ്റ് ഡീപ്പർ ആൻഡ് ഡീപ്പർ ഇൻ ഹെർ ബ്രസ്റ്റ്, മുള്ള് കൂടുതൽ ആഴത്തിൽ തറഞ്ഞു കയറി. ആൻഡ് ഹെർ ലൈഫ് ബ്ലഡ് എബ്ഡ് അവേ ഫ്രം ഹെർ, അവളുടെ ഹൃദയരക്തം അവളിൽ നിന്ന് വാർന്നൊഴുകി. ഓൺ ദ ടോപ്പ് മോസ്റ്റ് സ്പ്രേ ഓഫ് ദ റോസ് ട്രീയുടെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് സ്പ്രേയിൽ നിന്ന് ദർ ബ്ലോസംഡ് മാർവലസ് റോസ്. ഓൺ ദ ടോപ്പ് മോസ്റ്റ് സ്പ്രേ ഓഫ് ദ റോസ് ട്രീയുടെ ഏറ്റവും ഉയർന്ന സ്പ്രേയിൽ നിന്ന് ദർ ബ്ലോസംഡ് മാർവലസ് റോസ്, അവിടെ ഭയങ്കര മാർവലസ് ആയിരിക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന ഒരു റോസാ പുഷ്പമുണ്ടായി. പെറ്റൽസ് ഫ്ലവിങ് പെറ്റൽ, ഓരോ പെറ്റലും ഒന്നിനു പിറകെ ഒന്നായിട്ട് വിടുന്നു.
ആസ് സോങ് followed the song. ഓരോ പാട്ടും പാടിത്തീരുമ്പോൾ ഓരോ ഇതളുകളും ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരുന്നു. ബട്ട് ദ ട്രീ cried to the nightingale to press closer against the thorn. പക്ഷേ മരം വീണ്ടും പറഞ്ഞു, ടു ക്രൈ ടു ദ നൈറ്റിംഗേൽ, നൈറ്റിംഗേലോട് പറഞ്ഞു, ടു പ്രസ് ക്ലോസർ അഗേൻസ്റ്റ് ദ തോൺ, മുള്ളിനോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ, പ്രസ് ചെയ്യാനായിട്ട്. ടു പ്രസ് ക്ലോസർ അഗേൻസ്റ്റ് ദ തോൺ, മുള്ളിനോട് കൂടുതൽ ആഴത്തിൽ മുള്ള് തറഞ്ഞു കയറുന്നതിന് വേണ്ടി പ്രസ് ചെയ്യാൻ അവൻ ആവശ്യപ്പെട്ടു. പ്രസ് ക്ലോസർ ലിറ്റിൽ നൈറ്റിംഗേൽ, വീണ്ടും അവൻ ആവർത്തിച്ച് പറഞ്ഞു, പ്ലസ് ക്ലോസർ അഗേൻസ്റ്റ് ദ തോൺ, മുള്ളിനോട് കൂടുതൽ ചേർന്നിരിക്കൂ. പ്രസ് ക്ലോസർ ലിറ്റിൽ നൈറ്റിംഗേൽ ക്രൈഡ് ദ ട്രീ, ഓർ ദ ഡേ വിൽ കം ബിഫോർ ദ റോസ് ഈസ് ഫിനിഷ്ഡ്. അല്ലെങ്കിലോ ഡേ വിൽ കം ബിഫോർ ദി റോസ് ഈസ് ഫിനിഷ്ഡ്, പൂവ് പരിപൂർണമായി വിടുന്നതിന് മുമ്പേ ഇത് പകൽ കടന്നു വരും. അതുകൊണ്ടാണ് അവൻ പറഞ്ഞത്. സോ ദ നൈറ്റിംഗേൽ പ്രസ്ഡ് ക്ലോസർ അഗേൻസ്റ്റ് ദ തോൺ. അതുകൊണ്ട് നൈറ്റിംഗേൽ എന്ത് ചെയ്തു, വീണ്ടും ക്ലോസറായിട്ട് മുള്ളിനോട് ചേർന്ന് നിന്നു. ആൻഡ് ലൗഡർ ഗ്രൂ ഹർ സോങ്, അവളുടെ പാട്ടിൻ്റെ വീര്യം, അവളുടെ പാട്ടിൻ്റെ സൗണ്ട് കൂടി വന്നു. ആൻഡ് ലൗഡർ ഗ്രൂ ഹർ സോങ്. ആ നൊമ്പരത്തിന് അവൾ കൂടുതൽ ആവേശത്തിൽ, കൂടുതൽ ഉച്ചത്തിൽ അവൾ പാട്ട് പാടി. ആൻഡ് എ ഡെലിക്കേറ്റ് ഫ്ലഷ് ഓഫ് പിങ്ക് കെയിം ഇൻ ദ ലീവ്സ് ഓഫ് ദ റോസ്. റോസിൻ്റെ ലീവ്സിലേക്ക് ഡെലിക്കേറ്റ് ഫ്ലഷ് ഓഫ് പിങ്ക് കെയിം ഇൻ ദ ലീവ്സ് ഓഫ് ദി റോസ്. റോസിൻ്റെ ലീവ്സിലേക്ക് ഡെലിക്കേറ്റായിരിക്കുന്ന ഫ്ലഷ് ഓഫ് പിങ്ക് കെയിം, ചുവന്ന രക്തം ഒഴുകി വീണു. ആൻഡ് ദ ട്രീ ക്രൈഡ് ടു ദ നൈറ്റിംഗേൽ ടു പ്ലസ് ക്ലോസർ അഗേൻസ്റ്റ് ദ തോൺ. വീണ്ടും മരം പറഞ്ഞു, വീണ്ടും റോസാജിറ്റി പറഞ്ഞു, വീണ്ടും തോണിലേക്ക് ചങ്ക് ചേർത്തമർത്തുക. പ്രസ് ക്ലോസർ ലിറ്റിൽ നൈറ്റിംഗേൽ ക്രൈഡ് ദ ട്രീ. വീണ്ടും ക്ലോസറായിട്ട് അമർത്താൻ അവൻ ആവർത്തിച്ച് പറഞ്ഞു. ഓർ ദ ഡേ വിൽ കം ബിഫോർ ദ റോസ് ഈസ് ഫിനിഷ്ഡ്. അല്ലെങ്കിൽ പൂ ആകുന്നതിന് മുമ്പേ, പൂ ഉണ്ടാകുന്നതിന് മുമ്പേ ഇതാ പ്രഭാതമാവും. സോ ദ നൈറ്റിംഗേൽ പ്രസ്ഡ് ക്ലോസർ അഗേൻസ്റ്റ് ദ തോൺ. അതുകൊണ്ട് അവൾ വീണ്ടും ചങ്ക് ചേർത്ത് വെച്ച് ഈ മുള്ളിനോട് ഒട്ടിച്ചേർന്ന് നിന്നു. ആൻഡ് ദ തോൺ ടച്ച് ഹർ ഹാർട്ട്. മുള്ള് അവളുടെ ഹൃദയത്തിലേക്ക് മുട്ടിക്കയറി, അവളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. ആൻഡ് ദ ഫിയേഴ്സ് പാങ് ഓഫ് പെയിൻ ഷോട്ട് ത്രൂ ഹർ. ഒരു ഭയങ്കരമായിരിക്കുന്ന വേദന അവളുടെ ഉള്ളിലൂടെ കടന്നുപോയി. ഫിയേഴ്സ് പാങ് ഓഫ് പെയിൻ, വേദനയുടെ ഭയങ്കരമായ വേദന അവളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങി. ഷോട്ട് ത്രൂ ഹർ. ബിറ്റർ വാസ് ദ പെയിൻ. ഭയങ്കരമായിരുന്നു അവളുടെ വേദന. ആൻഡ് വൈഡർ, വളരെ വൈഡറായിരുന്നു ആ വേദന. ഗ്രൂ ഹെയർ സോങ്, അവളുടെ ഗാനത്തിൻ്റെ ആക്കം കൂടി. ഫോർ ഷീ സാങ് ദ സോങ് ഓഫ് ലാഫ്. അവൾ സ്നേഹത്തിൻ്റെ പാട്ടാണ് പാടിയത്. ദാറ്റ് പെർഫെക്റ്റഡ് ബൈ ദ ഡെത്ത്. മരണം കൊണ്ട് പൂർണ്ണമാകുന്ന സ്നേഹത്തിൻ്റെ ഗാനമാണ് അവൾ പാടിയത്. ഓഫ് ദ ലവ് ദ ഡൈസ് നോട്ട് ഇൻ ദ ടൂംബ്. മരണത്തിൽ പോലും അവസാനിക്കാത്ത അനശ്വരമായ ഗാനമാണ് അവൾ പാടിയത്. And the marvelous rose became crimson. അത്ഭുതകരമായ മാർവലസ് ആയിരിക്കുന്ന ഭംഗിയേറിയ റോസിന് ക്രിംസൺ കളറായി. ലൈക്ക് റോസ് ഓഫ് ദി ഈസ്റ്റേൺ സ്കൈ. പ്രഭാതത്തിൽ കിഴക്കൻ ചക്രവാളത്തിൽ കാണുന്ന ക്രിംസൺ കളർ പോലെയായി ആ റോസാപ്പൂവിൻ്റെ നിറം. ബട്ട് ദ നൈറ്റിംഗേൽസ് വോയിസ് ഗ്രൂ ഫെയിൻഡർ. പക്ഷേ നൈറ്റിംഗേലിൻ്റെ വാനമ്പാടിയുടെ വോയിസ് വളരെ ഫെയിൻഡറായിട്ട് വന്നു, വളരെ തളർന്നതായി. ആൻഡ് ഹർ ലിറ്റിൽ വിങ്സ് ബിഗാൻ ടു ബീറ്റ്. അവളുടെ കുഞ്ഞു ചിറകുകൾ ബീറ്റ് ചെയ്യാൻ തുടങ്ങി. അവളുടെ ചിറകുകളടിക്കാൻ തുടങ്ങി. വേദന കൊണ്ട് ചിറകടിക്കുന്നതാണ്. ആൻഡ് ദ ഫിലിം കെയിം ഓവർ ഹെർ ഐസ്. അവളുടെ കൺമുമ്പിൽ ഒരു ചെറിയ മറയുണ്ടായി. അവളുടെ കാഴ്ച മറയുന്നു. ഫെയിൻഡർ ഗ്രൂ ഹെർ സോങ്. അവളുടെ പാട്ടുകൾ വളരെ ഫെയിൻഡറായി, വളരെ മങ്ങിയതായി മാറി, വളരെ തളർന്നതായി മാറി. ഗ്രൂ ഹെർ സോങ് ഫെയിൻഡർ ഇറ്റ് ബിക്കെയിം. ആൻഡ് ഷി ഫെൽറ്റ് സംതിങ് ചോക്കിങ് ഇൻ ഹെർ ത്രോട്ട്. അവളുടെ തൊണ്ടയിൽ എന്തോ വന്ന് തടയുന്ന പോലെ, അവൾക്കൊന്ന് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. ദെൻ ഷീ ഗേവ് വൺ ലാസ്റ്റ് ബെസ്റ്റ് ഓഫ് മ്യൂസിക്. എങ്ങനെയും അവൾ അവസാനത്തെ ബെസ്റ്റ് ഓഫ് മ്യൂസിക്കിന് തയ്യാറെടുത്തു. ദെർ കെയിം ദ ലാസ്റ്റ് ബെസ്റ്റ് ഓഫ് മ്യൂസിക്. ആ അവസാനത്തെ ഗാനം ആലപിക്കാൻ തുടങ്ങി. ദ വൈറ്റ് മൂൺ ഹേർഡ് ഇറ്റ്. വെളുത്ത ചന്ദ്രൻ അത് കേട്ടു. ആൻഡ് ഷീ ഫർഗട്ട് ദ ഡോൺ. അവൾ പ്രഭാതം മറന്നു. ആൻഡ് ലിംഗേർഡ് ഓൺ ദ സ്കൈ. ഷീ ലിംഗേർഡ് ഓൺ ഇൻ ദ സ്കൈ. ആകാശത്തങ്ങ് തങ്ങി നിന്നു. റെഡ് റോസ് ഹേർഡ് ഇറ്റ്. ചുവന്ന റോസ് അത് കേട്ടു. ആൻഡ് ട്രെമ്പിൾഡ് ഓൾ ഓവർ വിത്ത് എക്ടസി. സന്തോഷം കൊണ്ടത് എക്ടസി മീൻസ് പൂർണ്ണമായ സന്തോഷത്തിൻ്റെ അതിരേകത്താൽ അത് വിറച്ചു. ആൻഡ് ഓപ്പൺഡ് ഇറ്റ് പീൽസ് ദ കോൾഡ് മോർണിംഗ് എയർ. പൂവ് അതിൻ്റെ പെറ്റൽസൊക്കെ വിരിച്ചു. ആ രാവിലത്തെ ആ പ്രഭാതത്തിൽ തണുത്ത ആ എയറിലേക്ക് അതിൻ്റെ ഇതിലുകളൊക്കെ വിരിച്ചു. ലുക്ക് ക്രൈഡ് ദ ട്രീ. മരം പറഞ്ഞു,
റോസാ ചെടി പറഞ്ഞു, ലുക്ക് നോക്കിക്കേ, ദ റോസ് ഈസ് ഫിനിഷ്ഡ് നൗ. ദ റോസാപ്പൂ പൂർണ്ണമായിരിക്കുന്നു. ബട്ട് നൈറ്റിംഗേൽ മെയ്ഡ് നോ ആൻസർ. പക്ഷേ നൈറ്റിംഗേൽ മറുപടിയൊന്നും പറഞ്ഞില്ല. ഫോർ ഷീ വാസ് ലൈയിങ് ഡെഡ് ഇൻ ദ ലോങ് ഗ്രാസ്. കാരണം അവളുടെ ജീവൻ നഷ്ടപ്പെട്ട ലോങ് ഗ്രാസിൽ കിടക്കുകയാണ്. വിത്ത് എ തോൺ ഇൻ ഹെർ ഹാർട്ട്. അവളുടെ ഹൃദയത്തിലേക്ക് തറഞ്ഞു കയറിയ മുള്ളും കാണാനുണ്ട്. ആൻഡ് ദ നൂൺ ദ സ്റ്റുഡൻറ്റ് ഓപ്പൺഡ് ഹിസ് വിൻഡോ. ഉച്ചയായപ്പോൾ അവൻ ആ ജനൽ തുറന്നു. ആൻഡ് ലുക്ക്ഡ് ഔട്ട്. അവൻ പുറത്തേക്ക് നോക്കി. വൈ, വാട്ട് എ വണ്ടർഫുൾ പീസ് ഓഫ് ലക്ക്. എന്തൊരു വണ്ടർഫുൾ പീസ് ഓഫ് ലക്കാണ്, എന്ത് ഭാഗ്യമാണ്. ഹി ക്രൈഡ്, ഹിയർ ഈസ് എ റെഡ് റോസ്. ദാ ഇവിടെ ഒരു ചുവന്ന റോസാപുഷ്പം. ഐ ഹാവ് നെവർ സീൻ ഇൻ റോസ് ലൈക്ക് ഇറ്റ് ഇൻ ഓൾ മൈ ലൈഫ്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഇതുപോലൊരു ചുവന്ന റോസാപുഷ്പത്തെ കണ്ടിട്ടില്ല. ആൻഡ് ഹി then put on he then plucked it. Here is a rose. I have never seen any rose like it. ഇതുപോലെ റോസിനെ ഞാൻ നേരത്തെ കണ്ടിട്ടില്ല. ഇൻ ഓൾ മൈ ലൈഫ്, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും. ആൻഡ് ഹി ലീൻ ഡൗൺ ആൻഡ് പ്ലക്ഡ് ഇറ്റ്. അവൻ കുനിഞ്ഞ ആ റോസാപുഷ്പം പറിച്ചെടുത്തു. then he put on his hat. അവൻ തൊപ്പി വെച്ചു. and ran to the professor's house with the rose in his hand. കയ്യിൽ റോസാപ്പൂവുമായി അവൻ പ്രൊഫസറുടെ വീട്ടിലേക്ക് ഓടി. ഡോട്ടർ ഓഫ് ദ പ്രൊഫസർ വാസ് സിറ്റിംഗ് ഓൺ ദ ഡോർവേ വൈൻഡിങ് ദ ബ്ലൂ സിൽക്ക് ഓൺ എ റീൽ. ഡോട്ടർ ഓഫ് ദി പ്രൊഫസറുടെ മകൾ അവിടെ ഇരിപ്പുണ്ട്. ഇൻ ദ ഡോർവേ, വാതുക്കെ തന്നെ. വൈൻഡിങ് ബ്ലൂ സിൽക്ക് ഓൺ എ റീൽ. അവളൊരു ബ്ലൂ സിൽക്ക് ചുറ്റിക്കൊണ്ടായിരിക്കുന്നത്. ആൻഡ് ഹെർ ലിറ്റിൽ ഡോഗ് വാസ് ലൈയിങ് അറ്റ് ഹെർ ഫീറ്റ്. അവളുടെ കൊച്ചു നായ്ക്കുട്ടി കാൽക്കൽ കിടപ്പുണ്ട്. യു സെഡ് ദാറ്റ് യു വുഡ് ഡാൻസ് വിത്ത് മീ. നീ എൻ്റെ കൂടെ നൃത്തം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? ഇഫ് ഐ ബ്രോട്ട് യു എ റെഡ് റോസ്. ഒരു ചുവന്ന റോസാപുഷ്പം കൊണ്ടിരിക്കുകയാണെങ്കിൽ. ക്രൈഡ് ദ സ്റ്റുഡൻറ്റ്. കുട്ടി അവനോട് പറഞ്ഞു. സ്റ്റുഡൻറ്റ് അവളോട് പറഞ്ഞു. ഹിയർ ഈസ് എ റെഡസ്റ്റ് റോസ് ഇൻ ഓൾ ദ വേൾഡ്. ദ ലോകത്തിലേക്ക് ഏറ്റവും ചുവന്ന റോസാപുഷ്പം. യു വിൽ വെയർ ഇറ്റ് ടു നൈറ്റ്. ഇന്ന് രാത്രി നീ ഇത് ധരിക്കണം. നെക്സ്റ്റ് യുവർ ഹാർട്ട്. നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് ധരിക്കണം. ആൻഡ് യു വിൽ ഡാൻസ് ടുഗദർ. ആൻഡ് വി വിൽ ഡാൻസ് ടുഗദർ. നമുക്ക് ഒന്നിച്ച് നൃത്തം ചെയ്യാം. ബട്ട് ദി ഗേൾ ഫ്രോൺഡ്. പക്ഷേ അവളുടെ മുഖം വാടി. ഐ എം അഫ്രൈഡ് ഇറ്റ് വിൽ നോട്ട് ഗോ വിത്ത് മൈ ഡ്രസ്. എനിക്ക് പേടിയാണ്, കാരണം ഇതെൻ്റെ ഡ്രസ്സിനോട് ചേരുമെന്ന് തോന്നുന്നില്ല. ഷീ ആൻസേർഡ്. ഐ എം അഫ്രൈഡ് ഇറ്റ് വിൽ നോട്ട് ഗോ വിത്ത് മൈ ഡ്രസ്. എൻ്റെ ഡ്രസ്സിനോട് ചേരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആൻഡ് ബിസൈഡ്സ് ദ ചേംബർലൈൻസ് നെഫ്യൂ ഹാസ് സെൻഡ് മീ സം റിയൽ ജുവൽസ്. മാത്രമല്ല ചേംബർലൈൻ്റെ നെഫ്യൂ അനന്തരവൻ എനിക്ക് കുറച്ച് റിയൽ ജുവൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. ശരിക്കും രത്നങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഷീ സെൻഡ് മീ. എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. എവരിബഡി നോസ് ദാറ്റ് ജുവൽസ് കോസ്റ്റ് ഫാർ മോർ ദാൻ ഫ്ലവേഴ്സ്. നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, രത്നങ്ങൾ പൂക്കളേക്കാൾ വിലയേറിയതാണ്. വെൽ, അപ്പോൺ മൈ വേർഡ് യു ആർ വെരി അൺഗ്രേറ്റ്ഫുൾ. നീ വളരെ നന്ദിയില്ലാത്തവളാണ്. സച്ച് ദ സ്റ്റുഡൻറ്റ് പറഞ്ഞു, നീ വളരെ നന്ദിയില്ലാത്തവളാണ്. സ്റ്റുഡൻറ്റ് ആംഗ്രി, ദേഷ്യത്തോടെ പറഞ്ഞു. ആൻഡ് ഹീ ത്രൂ ദ റോസ് ഇൻ ടു ദ സ്ട്രീറ്റ്. അവൻ ആ റോസാപുഷ്പം റോഡിലേക്ക് വലിച്ചെറിഞ്ഞു. വെർട്ട് ഫെൽ ഇൻ ടു ദ ഗട്ടർ. അത് ഗട്ടറിൽ ചെന്ന് വീണു. ആൻഡ് എ കാർട്ട് വീൽ വെൻഡ് ഓവർ. ഒരു വണ്ടിയുടെ ചക്രം അതിന് മേലൂടെ ഉരുണ്ടുപോയി. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.